നമസ്കാരം. കേരളത്തിലെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ ഉന്നമനത്തിനായി സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്നത് നിരവധി പദ്ധതികളാണ്. ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനങ്ങളിലെ മത്സ്യത്തൊഴിലാളികളുടെ തൊഴിൽ വികസനത്തിൽ നിന്നും അതിവേഗം മുന്നിലാണ് കേരളത്തിൻ്റെ മത്സ്യത്തൊഴിലാളികൾ. അന്നം തരുന്ന ആഴക്കടലിനെ ഇളക്കി മറിക്കാതെയുള്ള ശാസ്ത്രീയമായ മത്സ്യബന്ധന രീതി കേരളത്തിലെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ പ്രാപ്തരാക്കാൻ ആഴക്കടൽ മത്സ്യബന്ധന യാനം നൽകുന്ന പദ്ധതിയുമായി സർക്കാർ രംഗത്തെത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ ശാസ്ത്രീയമായ മത്സ്യബന്ധനം നടത്താൻ പഠിപ്പിക്കാനാണ് സർക്കാർ പദ്ധതി നടപ്പാക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ 10 മത്സ്യബന്ധന യാനങ്ങൾ സർക്കാർ വിതരണം ചെയ്യും. ആഴക്കടലിനെ ഇളക്കി മറിക്കാതെ ചൂണ്ട, ഗിൽനെറ്റ് എന്നിവ ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനമാണ് ഇതിലൂടെ സാധ്യമാകുന്നത്. സുരക്ഷിതമല്ലാത്ത പരമ്പരാഗത യാനങ്ങളിൽ ആഴക്കടൽ മത്സ്യബന്ധനം നടത്തുന്നവരെ ഘട്ടം ഘട്ടമായി സുരക്ഷിതമായ യന്ത്രവൽകൃത മത്സ്യബന്ധന രീതിയിലേക്ക് മാറ്റുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ ബോട്ട് കൊച്ചിൻ ഷിപ്പ്യാർഡ് മുഖേനയാണ് നിർമ്മിച്ചു നൽകുന്നത്. ബോട്ട് നിർമ്മാണ ചെലവ്, വല, ഇൻഷുറൻസ്, കടൽ സുരക്ഷാ ഉപകരണങ്ങൾ എന്നിവ ഉൾപ്പെടെ ഒരു ബോട്ടിന് 163.7 ലക്ഷം രൂപയാണ് ആകെ ചിലവ്. അതിൽ 48 ലക്ഷം രൂപ കേന്ദ്ര സംസ്ഥാന സർക്കാർ നൽകുന്ന സബ്സിഡിയാണ്. ബാക്കി തുക ബാങ്ക് വായ്പയായി ലഭ്യമാക്കും. മത്സ്യത്തൊഴിലാളി പ്രാഥമിക സഹകരണ സംഘങ്ങളിൽ അംഗങ്ങളായ 10 വീതം മത്സ്യത്തൊഴിലാളികൾ അടങ്ങുന്ന ഗ്രൂപ്പിനെയാണ് ഗുണഭോക്താക്കളായി ഈ പദ്ധതിയിൽ തെരഞ്ഞെടുത്തിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ മാമ്പള്ളി നെടുങ്കണ്ട മത്സ്യത്തൊഴിലാളി സഹകരണ സംഘം, മാരിനാട് പെരുമാതുറ മത്സ്യത്തൊഴിലാളി സഹകരണ സംഘം, ചിറയങ്കീഴ് മുതലപ്പൊഴി മത്സ്യത്തൊഴിലാളി സഹകരണ സംഘം, വലിയതുറ തൊഴിലാളി സഹകരണ സംഘം എന്നീ മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങൾക്ക് വിതരണം ചെയ്യും. കൊല്ലം ജില്ലയിൽ വെള്ളനാതുരുത്ത് പാണ്ഡരത്തുരുത്ത് മത്സ്യത്തൊഴിലാളി സഹകരണ സംഘം, ജോനകപ്പുറം മൂത്താക്കാര മത്സ്യത്തൊഴിലാളി സഹകരണ സംഘം, കോഴിക്കോട് ജില്ലയിൽ പുതിയങ്ങാടി ഏലത്തൂർ മത്സ്യത്തൊഴിലാളി സഹകരണ സംഘം, കൊല്ലം മൂടാടി ഇരിങ്ങൽ മത്സ്യത്തൊഴിലാളി സഹകരണ സംഘം എന്നിങ്ങനെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിനു പുറമെ കൊല്ലം, എറണാകുളം ജില്ലകളിലായി ഓരോ ഗ്രൂപ്പുകളെ കൂടി പദ്ധതിക്കായി തെരഞ്ഞെടുക്കും. 8 മാസത്തിനുള്ളിൽ യാനങ്ങൾ വിതരണം ചെയ്യാനാണ് ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി മേഴ്സിക്കുട്ടിയമ്മ വ്യക്തമാക്കിയിട്ടുണ്ട്. ഫിഷറീസ് വകുപ്പും മത്സ്യഫെഡും സംയുക്തമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. മത്സ്യബന്ധനോപകരണത്തിന്റെ ഉടമകളായി മത്സ്യത്തൊഴിലാളികളെ മാറ്റുക എന്നതാണ് സർക്കാരിന്റെ നയം. കേരളത്തിന്റെ സമ്പത്താണ് മത്സ്യത്തൊഴിലാളികൾ. അവർക്കായി സംസ്ഥാന സർക്കാർ കഴിഞ്ഞ 4.5 വർഷമായി നടപ്പാക്കിയത് നിരവധി പദ്ധതികളാണ്. മത്സ്യത്തൊഴിലാളികൾക്കായി ഭീമാപള്ളിയിൽ 20 വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. പൊന്നാനിയിൽ 100ഉം വലിയതുറയിൽ 160ഉം വീടുകൾ ഉടൻ തറക്കല്ലിടും. കൂടാതെ മാർച്ച് മുതൽ മത്സ്യത്തൊഴിലാളികൾക്ക് 25 രൂപ നിരക്കിൽ മണ്ണെണ്ണ ലഭ്യമായി തുടങ്ങും. കൊല്ലം, പയ്യന്നൂർ എന്നിവിടങ്ങളായി കുഫോസിന്റെ 2 സെന്ററുകൾ ആരംഭിക്കും. തുടർന്ന് ഇതിനെ ഫിഷറീസ് കോളേജുകളായി മാറ്റാനും പദ്ധതിയുണ്ട്. മത്സ്യത്തൊഴിലാളികളെ മത്സ്യബന്ധനത്തിന്റെ ഉപകരണത്തിന്റെ ഉടമസ്ഥരാക്കുക, ആ പദ്ധതിയാണ് ഞങ്ങൾ 200 FRP ബോട്ട് കൊടുത്തു എന്ന് പറഞ്ഞ്. ഇപ്പം ഞങ്ങൾ ഡീപ് സീ ട്രോളറുകളിലേക്ക് പരമ്പരാഗത തൊഴിലാളികളെ, സഹകരണ സംഘങ്ങളെ ശാക്തീകരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. 10 ഡീപ് സീ ലോങ് ലൈനറുകൾക്ക് അനുമതി കൊടുക്കുകയാണ്. ഷിപ്പ്യാർഡിനോട് അത് സംസാരിച്ചു. ഈ തൊഴിലാളി ഇപ്പോൾ പോകുന്ന വലിയതുറയിൽ അവിടെ പള്ളി തന്നെ ഇടപെട്ടിട്ട് 10 ആളുകളെ സെലക്ട് ചെയ്തു. നമ്മൾ വിചാരിച്ചു ആരാണെങ്കിലും വേണ്ടിയില്ല, പരമ്പരാഗത തൊഴിലാളി, അവർ സംഘം രൂപീകരിച്ചു, സംഘമാണ്. അപ്പോൾ സംഘത്തിനും പരമ്പരാഗത തൊഴിലാളിക്ക് കൊടുക്കുള്ളൂ എന്നാണ് നമ്മുടെ നിലപാട്. അപ്പം വലിയതുറയിലെ ആ ഗ്രൂപ്പിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി തിരുവനന്തപുരം ജില്ലയിലെ വിവിധ സംഘങ്ങൾ വീണ്ടും 3 ഗ്രൂപ്പുകൾ, അങ്ങനെ 4 ഗ്രൂപ്പുകൾക്ക് ആഴക്കടൽ ലോങ് ലൈനർ കൊടുക്കാൻ 1.5 കോടി രൂപ ചെലവരുന്ന ഡീപ് സീ ട്രോളർ എന്ന് തന്നെ പറഞ്ഞുകൂടാ, ഡീപ് സീ ലോങ് ലൈനർ എന്നാണ് പറയേണ്ടത്. അതിന് ഞങ്ങളിപ്പോൾ ഓർഡർ കൊടുക്കുകയാണ്. കൊല്ലം ജില്ലയിൽ 2 ഗ്രൂപ്പ്, ഞാൻ ആദ്യം പറഞ്ഞു തിരുവനന്തപുരം ജില്ലയിൽ 4 ഗ്രൂപ്പ്, എറണാകുളം ജില്ലയിൽ 2 ഗ്രൂപ്പ്, കോഴിക്കോട് ജില്ലയിൽ 2 ഗ്രൂപ്പ്. ഈ തരത്തിൽ 10 എണ്ണത്തിന് ഇപ്പം അനുമതി നൽകുക. പ്രളയം, മഹാമാരി പ്രതിസന്ധികൾക്കിടയിലും സംസ്ഥാനത്തെ മത്സ്യമേഖലയിൽ വലിയ വളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. 12.7% മത്സ്യസമ്പത്തിന്റെ ഉൽപാദന വളർച്ച സംസ്ഥാനം നേടി. ദുരിതങ്ങൾക്ക് മുന്നിൽ മത്സ്യത്തൊഴിലാളികൾക്കൊപ്പമായിരുന്നു സംസ്ഥാന സർക്കാർ. പ്രളയത്തിൽ കേരളത്തിനെ തിരികെ പിടിക്കാൻ ഓടിയെത്തിയ കടലിന്റെ മക്കൾക്ക് സർക്കാർ എന്നും താങ്ങും തണലുമാണ്.